ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചാണ്. ആദ്യമേ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ച് എന്തൊക്കെ പഠിക്കണമെന്ന് നോക്കാം. ഇദ്ദേഹം ജനിച്ചത് 1878 May 25 1878 May 25 ഇദ്ദേഹം ജനിച്ചത്. 1878 മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? 1878 ജനിച്ച മറ്റൊരു നവോത്ഥാന നായകനുണ്ട്. ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് എന്നായിരുന്നു? 1878 ജനുവരി 2 ജനുവരി 2 മന്നത്ത് പത്മനാഭനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യാം, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കാണാത്തവർ പോയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ 1878 മറ്റൊരു പ്രധാന പ്രത്യേകതയുണ്ട്. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് നാട്ടുഭാഷാ പത്ര നിയമം പഠിക്കാറുണ്ട് അല്ലേ. അപ്പം നാട്ടുഭാഷാ പത്ര നിയമം കൊണ്ടുവന്നത് ആരായിരുന്നു? ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭു കൊണ്ടുവന്നു ഏത് വർഷം? 1878. അത് നിരോധിച്ചത് ആരായിരുന്നു? റിപ്പൺ പ്രഭുവാണ്. അത് നിരോധിച്ചത് റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ 1878 എനിക്ക് ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ 1878 ജനുവരി 2 മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. അതുപോലെ തന്നെ നാട്ടുഭാഷാ പത്ര നിയമം കൊണ്ടുവന്ന വർഷമാണ് 1878. ഓക്കെ, നമുക്ക് നേരെ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയിലേക്ക് വരാം. അദ്ദേഹം ജനിച്ചത് 1878 May 25 പറഞ്ഞു. എവിടെയാണ് ജനിച്ചത്? നെയ്യാറ്റിൻകരയിലാണ്, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ് ജനിച്ചത്. വീട്ടുപേര് കൂടില്ലാ വീട്. വീട്ടുപേര് എന്താണ്? കൂടില്ലാ വീട്. നരസിംഹൻ പോറ്റിയുടെയും ചക്കി അമ്മയുടെയും മകനായിട്ടാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത്. നരസിംഹൻ പോറ്റിയുടെയും ചക്കി അമ്മയുടെയും മകനായിട്ടാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബി കല്യാണി അമ്മയാണ്. ആദ്യ ഭാര്യ മരിച്ചു പോയതിനു ശേഷം രണ്ടാമത് കല്യാണം കഴിച്ച ആളാണ് ബി കല്യാണി അമ്മ. ഇദ്ദേഹം മരിക്കുന്നത് 1916 March 28 കണ്ണൂരിൽ വെച്ചിട്ടാണ്. 1916 March 28 കണ്ണൂരിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ 1916 മറ്റെന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അതൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ഒരു പത്രത്തിൻ്റെ പേരാണ് അല്ലേ, സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി എന്ന പത്രത്തിൻ്റെ പേരാണ് നമുക്ക് ആദ്യം ഓർമ്മ വരിക. ഈ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? രാമകൃഷ്ണ പിള്ളയാണോ? അല്ല അല്ലേ. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് ചെറിയ പോയിൻറ്സ് ഒക്കെ പറഞ്ഞു പോവാം. ഈ ഒരു സ്വദേശാഭിമാനി പത്രം അഞ്ചു തെങ്ങിൽ സ്ഥാപിതമായത് എന്നാണ്? 1905 ജനുവരി 19 സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത്. ഇത് 1906 വക്കത്തേക്ക് മാറ്റുന്നുണ്ട്. 1906 വക്കത്തേക്ക് മാറ്റുന്നുണ്ട്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ ആയിരുന്നു ആരാ? CP ഗോവിന്ദപിള്ള. അപ്പോൾ CP ഗോവിന്ദപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്ററാണ്. 1906 ജനുവരി 17 K രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്റർ ആവുന്നത്. 1906 ജനുവരി 17 K രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്റർ ആവുന്നത്. CP ഗോവിന്ദപിള്ള ആര്യഭൂഷണം എന്ന പത്രത്തിൻ്റെ പത്രാധിപത്യം സ്വീകരിച്ചപ്പോഴാണ് K രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനിയുടെ പത്രാധിപരാവുന്നത്. അപ്പോൾ 1906 ജനുവരി 17 എന്ത് ചെയ്യുന്ന സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായിട്ട് K രാമകൃഷ്ണപിള്ള വരുന്നത്. അങ്ങനെ സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് 1907. അപ്പോൾ 1907 ഈ ഒരു സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്നും എന്ത് ചെയ്യുന്നു, പ്രസിദ്ധീകരണം ആരംഭിക്കുന്നു. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ് ഈ ഒരു സ്വദേശാഭിമാനി പത്രം. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമായിരുന്നു സ്വദേശാഭിമാനി പത്രം. തിരുവിതാംകൂർ മഹാരാജാവിനും ദിവാനുമെതിരെ സ്വദേശാഭിമാനി പത്രത്തിലൂടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി. അപ്പോൾ ഈ ഒരു പത്രത്തിലൂടെ തിരുവിതാംകൂർ മഹാരാജാവിനെയും അതുപോലെ തന്നെ അവിടുത്തെ ദിവാനെയൊക്കെ അവരുടെയൊക്കെ അഴിമതി നിറഞ്ഞ ഭരണത്തെക്കുറിച്ച് കൂടുതലായിട്ട് എന്ത് ചെയ്തു, വിമർശിക്കാൻ തുടങ്ങി. കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും അദ്ദേഹം തുറന്നുകാട്ടി. അപ്പോൾ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും അദ്ദേഹം തുറന്നുകാട്ടി. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നിന്നും ശ്രീമൂലം പ്രജാസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ നിന്നും ശ്രീമൂലം പ്രജാസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ എന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ആ ഒരു സമയത്തുള്ള ദിവാനായിരുന്ന പി രാജഗോപാലാചാരിക്കൊന്നും അത്ര രസിച്ചില്ല. അദ്ദേഹം ഒരു പുതിയ വിളംബരം കൊണ്ടുവന്നു. എന്തായിരുന്നു വിളംബരം? ഒരു മണ്ഡലത്തിൽ നിന്ന് പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ ആ വ്യക്തി അതേ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരനായിരിക്കണം. അങ്ങനെ ഒരു വിളംബരം കൊണ്ടുവന്നു. അതായത് ഒരു മണ്ഡലത്തിൽ നിന്ന് പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ ആ വ്യക്തി അതേ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരനായിരിക്കണം. എന്നാൽ ഇവിടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നെയ്യാറ്റിൻകരയിലെ
സ്ഥിര താമസക്കാരനല്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടുകയാണ്. എന്നാൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ 1910 സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിക്കുന്നു. അപ്പൊ തിരുവിതാംകൂർ സർക്കാർ സ്വദേശാഭിമാനി പത്രം നിരോധിച്ച വർഷമാണ് 1910 സെപ്റ്റംബർ 26 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുന്നു. അപ്പൊ 1910 സെപ്റ്റംബർ 26 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുന്നു. എങ്ങോട്ടേക്കാണ് നാടുകടത്തിയത്? തിരുനെൽവേലിയിലേക്കാണ്. അപ്പൊ തിരുനെൽവേലിയിലേക്ക് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? നാടുകടത്തുന്നു. തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തപ്പെട്ട ആദ്യത്തെ പത്രാധിപരായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ആ സമയത്ത് ദിവാൻ ആരാണ്? പി രാജഗോപാലാചാരി. അല്ലേ, അപ്പൊ നാടുകടത്തപ്പെട്ട സമയത്തുള്ള തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്, ദിവാൻ ആരാണ്? പി രാജഗോപാലാചാരിയാണ്. രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന മറ്റ് പത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, ശാരദ, വിദ്യാർത്ഥി. അപ്പൊ ഇത്രയും പത്രങ്ങളിൽ എന്തായിരുന്നു? പത്രാധിപരായിരുന്നു രാമകൃഷ്ണപിള്ള. അപ്പൊ രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന മറ്റ് പത്രങ്ങളാണ് കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, ശാരദ, വിദ്യാർത്ഥി. കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന മാസിക ആരംഭിച്ചതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന മാസിക ആരംഭിച്ചതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. 1905 ഈ ഒരു മാസിക ആരംഭിക്കുന്നത്. രാജാധികാരം പ്രജകളാൽ ദത്തമാണെന്ന് കേരളൻ എന്ന മാസികയിലൂടെ ഉദ്ഘോഷിച്ച വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. രാജാധികാരം പ്രജകളാൽ ദത്തമാണെന്ന് കേരളൻ എന്ന മാസികയിലൂടെ ഉദ്ഘോഷിച്ച വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാളത്തിൽ ആദ്യമായി രാഷ്ട്രീയ നോവൽ പ്രസിദ്ധീകരിച്ച മാസികയാണ് കേരളൻ. ഇപ്പൊ കേരളൻ എന്ന് പറയുന്ന മാസിക ആരംഭിച്ചത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അദ്ദേഹത്തിന്റെ തൂലികാ നാമമായിരുന്നു എന്ത്? കേരളൻ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എൻ്റെ നാടുകടത്തൽ. ഗർഹ്യമായ നടത്തം, ഗർഹ്യമായ നടത്തം എന്നൊരു മുഖപ്രസംഗമാണ് തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയുടെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ മുഖപ്രസംഗമാണ് ഗർഹ്യമായ നടത്തം. ഗർഹ്യമായ നടത്തം എന്നത് തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയുടെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ മുഖപ്രസംഗമായിരുന്നു. വൃത്താന്ത പത്രപ്രവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പല പ്രാവശ്യം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗത്തു നിന്നും. അപ്പോൾ എന്താണ്? പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമായിരുന്നു വൃത്താന്ത പത്രപ്രവർത്തനം. ഇത് എഴുതിയത് ആരാണ്? രാമകൃഷ്ണപിള്ളയാണ്. അല്ലേ, രാമകൃഷ്ണപിള്ളയാണ് വൃത്താന്ത പത്രപ്രവർത്തനം എഴുതിയത്. ഇത് പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നതും ഈ ഒരു പുസ്തകമാണ്. അപ്പോൾ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന എന്താണ്? വൃത്താന്ത പത്രപ്രവർത്തനമാണ്. ഇതെഴുതിയത് ആരാണ്? രാമകൃഷ്ണപിള്ളയാണ്. അപ്പോൾ പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമാണ്. നമ്മൾ പറഞ്ഞു 1910 സെപ്റ്റംബർ 26 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തി എന്ന് പറഞ്ഞു. ആ ഒരു നാടുകടത്തലിന് ശേഷം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപത്യം ഏറ്റെടുത്ത പ്രസിദ്ധീകരണമാണ് ആത്മപോഷിണി. 1913 നാടുകടത്തലിന് ശേഷം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപത്യം ഏറ്റെടുത്ത പ്രസിദ്ധീകരണമാണ് ആത്മപോഷിണി. 1913 കെ രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന വിശേഷണം നൽകിയതാരാണ്? അത് മലേഷ്യൻ മലയാളികളാണ്. അപ്പോൾ സ്വദേശാഭിമാനി എന്ന വിശേഷണം രാമകൃഷ്ണപിള്ളയ്ക്ക് നൽകിയത് മലേഷ്യൻ മലയാളികളാണ്. തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനമാകുമെന്ന് പ്രവചിച്ച നവോത്ഥാന നായകൻ ആര്? ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനമാകുമെന്ന് പ്രവചിച്ച നവോത്ഥാന നായകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കാൾ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക്, അതായത് മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് 1912 അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഇപ്പോൾ കാൾ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായിട്ട് ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക്, അതായത് മലയാള ഭാഷയിലേക്കാണ് വിവർത്തനം ചെയ്തത്, 1912 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയായിരുന്നു. അടുത്ത വർഷം 1913 ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ രചന നടന്നു. അപ്പോൾ 1913 ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ രചന നടത്തി. അതാരാണ് എഴുതിയത്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്നാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള
ആ ഒരു കൃതിയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ധർമ്മരാജ എന്ന നോവൽ എഴുതിയത് ആരാണ്? നമുക്കറിയാം അല്ലേ, സി വി രാമൻപിള്ളയാണ്. അപ്പം ധർമ്മരാജ എന്ന നോവൽ എഴുതിയത് സി വി രാമൻപിള്ളയാണ്. ആ ധർമ്മരാജയെക്കുറിച്ച് നിരൂപണം എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പം ധർമ്മരാജ നിരൂപണം എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കാൾമാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായിട്ടല്ലേ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ രചന നടത്തി. ധർമ്മരാജ നിരൂപണം എഴുതി. അതൊക്കെ ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ മറ്റ് പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഒന്ന് പറഞ്ഞതാണ് കാൾമാർക്സ്, സോക്രട്ടീസ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ക്രിസ്റ്റഫർ കൊളംബസ്, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ഡൽഹി ദർബാർ, വാമനൻ, ബാലകലേശ നിരൂപണം, അതുപോലെ തന്നെ നരകത്തിൽ നിന്ന്. നരകത്തിൽ നിന്ന് എന്നത് തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള രചിച്ച കൃതിയാണ് നരകത്തിൽ നിന്ന്. ഏതൊക്കെയാണ് കൃതികൾ നമുക്ക് ഒരിക്കൽ കൂടെ പറയാം. കാൾമാർക്സ്, സോക്രട്ടീസ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ക്രിസ്റ്റഫർ കൊളംബസ്, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, ഡൽഹി ദർബാർ, വാമനൻ, ബാലകലേശ നിരൂപണം, നരകത്തിൽ നിന്ന്. നരകത്തിൽ നിന്ന്. ഓക്കെ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച മാസികയാണ് സ്വദേശാഭിമാനി. 1923 ആരംഭിച്ചത്. അപ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച മാസികയാണ് സ്വദേശാഭിമാനി 1923. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലത്താണ്. കണ്ണൂർ പയ്യാമ്പലത്താണ് സ്വദേശാഭിമാനിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ പാളയത്താണ്, തിരുവനന്തപുരം പാളയത്താണ് ആ ഒരു പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു പ്രതിമ 1958 അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്രപ്രസാദാണ്. അപ്പോൾ ആ ഒരു തിരുവനന്തപുരത്തെ സ്വദേശാഭിമാനിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്രപ്രസാദാണ് 1958. ബി കല്യാണി അമ്മ. ബി കല്യാണി അമ്മ ആരായിരുന്നു? രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയുടെ പേരായിരുന്നു ബി കല്യാണി അമ്മ. ബി കല്യാണി അമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. ഇപ്പോൾ ബി കല്യാണി അമ്മ എഴുതിയ കൃതിയാണ് വ്യാഴവട്ട സ്മരണകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് അധികം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ബി കല്യാണി അമ്മയുടെയാണ്. ബി കല്യാണി അമ്മയുടെയാണ്. ഓക്കെ, രണ്ടു മൂന്ന് കാര്യങ്ങളൂടെ നമുക്ക് പറയാനുണ്ട്. പ്രഥമ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവാർഡ് കിട്ടിയത് വി കെ മാധവൻകുട്ടിക്കാണ്. 2002 അങ്ങനെ ഒരു അവാർഡ് കൊടുത്തത്. അപ്പോൾ പ്രഥമ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവാർഡ് വി കെ മാധവൻകുട്ടിക്കാണ് 2002. പത്രപ്രവർത്തനത്തിലെ മികവിന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. അപ്പോൾ സമ്മാനത്തുക 100,000 രൂപയാണ്. പത്രപ്രവർത്തനത്തിലെ മികവിന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. 100,000 രൂപയാണ്. അത് ആദ്യമായിട്ട് കിട്ടിയത് ടി വേണുഗോപാലിനാണ്. ടി വേണുഗോപാലിനാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത്. 2020 ലഭിച്ചത് എസ് ആർ ശക്തിധരനാണ് 2020 ലഭിച്ചത്. ഓക്കെ, അപ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള ഒരുപാട് പോയിന്റ്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ പഠിക്കാം. ഇനി നമുക്ക് കുറച്ച് ആത്മകഥകൾ. നമ്മൾ പറഞ്ഞു വ്യാഴവട്ട സ്മരണകൾ എന്ന് പറയുന്നത് ആരുടെ ആത്മകഥയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കൺഫ്യൂഷൻ വരുന്ന ആത്മകഥകൾ ഞാൻ പറയാം. അത് ആരുടേതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ നമ്മൾ ആത്മകഥയുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആരുടെ ആണ് എന്നുള്ളത് നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം. ജീവിത സ്മരണകൾ ഒന്ന് നിങ്ങൾ നോക്കേണ്ടത്, ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ മൃഗയ സ്മരണകൾ എൻ്റെ ബാല്യകാല സ്മരണകൾ. അപ്പോൾ ഇതൊക്കെ ഒരു കുറച്ച് കൺഫ്യൂഷൻ വരുന്നതാണ്. അതുകൊണ്ടാണ് നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് വെക്കുക. ഇത് ആരുടേതാണെന്ന് നോക്കിയിട്ട് അതൊക്കെ നമ്മൾ കമൻറ്റിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക, കൂടാതെ അത് പഠിച്ച് വെക്കുകയും ചെയ്യുക. ഓക്കെ, താങ്ക് യു.